Hello friends, welcome back to Babu's World. This is a sales data comparison. One company is last year month-wise sales, this year month-wise sales. That is the variance. That variance is the percentage. This percentage is positive. We have a green color icon. Negative is the icon. Zero is the icon. We have a set of things. We have to use the conditional formatting. Custom formatting. Now we have the data in the icon display. Same data we have month-wise sales last year this year. That is the difference. This year minus last year. Variance is difference divided by last year's sale and the percentage like change. Now we icon set the same data and copy the next cell. Drag it. Same data copy it. Now we apply use custom formatting. Okay, I select more number format custom edutho ini custom format ningal ettum kodu sradhikkanda allengi manasilakkanda oru karyam ee custom format ningalku naalu parts gal kaanan pattum ennu chale naalu section aayittana custom format inde ee icon ellam kadakkunnu allengi ee nam format kadakkunnathu appo first ennu chale first la oru data allengi part nu parayunnu oru semicolon inde munnilulla part aanu adu positive number aanu. In a semicolon, continue to part in the negative number. That's semicolon, semicolon, now we apply custom format. This semicolon is the first part. Semicolon starts in the first part. This cell value is positive. This is the format applied. Semicolon is the part negative. Okay. See, if we have a positive number, we have a plus sign. If we have a negative number, we have a minus sign. This plus minus is the symbol or icon or endu venengilum avade insert cheyam appo adu ningal endiya ningalku venda symbol ningal sheet il insert cheya appo symbol nulladile ivide geometric symbols aanu use cheynathu appo adile ningalku edano icon ningalku endano venda select cheyam appo njan ivide ee moonanna select cheyidund 1 2 moonanna okay. This is selected copy. Again, this format select home custom. Right button press number format. Format cell custom. Replace the moon icon copy the moon paste. First positive part is first semicolon moon bagam. Ini randamathathu negative number moonamathathu endane zero aanu ini okay kodukka okay see ipo evadakke positive undo appo nammal kodutha aa iconagal ella avade display aayittunde ini idile color apply cheyanengile ningal just color type cheyidamadi
ഇവിടെ ബ്രാക്കറ്റിൽ എന്ത് ചെയ്യാം, ഗ്രീൻ കളർ ആണ് പോസിറ്റീവിന് വേണ്ടെങ്കിൽ ഗ്രീൻ കളർ, ഇപ്പോൾ റെഡിന് നെഗറ്റീവ് ആണെങ്കിൽ, നെഗറ്റീവിന് റെഡാണ് വേണ്ടെങ്കിൽ റെഡ്, ഇപ്പോൾ സീറോ ആണെങ്കിൽ എന്ത് ചെയ്യും ഞാൻ ബ്ലൂ. ഓക്കെ, നമ്മൾ അപ്ലൈ ചെയ്ത കളർ കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ഈ കളറിന് പകരം വേറെ ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളറുകളെല്ലാം ഞാനിവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ലിങ്കിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, ഞാൻ ആ ലിങ്ക് ഓപ്പൺ ചെയ്യുന്നു. ഓരോ കളറിൻ്റെ പാലറ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്, കളറിൻ്റെ ഇൻഡെക്സുകൾ. ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് ആ കളറിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എക്സാമ്പിളിന് നിങ്ങൾക്ക് ആ ലൈറ്റ് ബ്ലൂ അല്ല, ലൈറ്റ് ബ്ലൂ 4 ആണ്. അപ്പോൾ അതിന് പകരം ഈ ഡാർക്ക് സോറി ബ്ലൂ അല്ല ഗ്രീന്, ഈ ഡാർക്ക് ഗ്രീൻ ആണ് വേണ്ടതെങ്കിൽ അതിന് കളർ നമ്പർ 10 ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, എഗെയിൻ ഇത് സെലക്ട് ചെയ്തു, കസ്റ്റം ഫോർമാറ്റ്. ഇനി ഇവിടെ ഈ ഗ്രീൻ എന്നുള്ളതിന് പകരം എന്ത് ചെയ്യുക, നമ്മൾ നമ്പർ 10 എന്ന് കൊടുക്കുക. അപ്പോൾ ഈ 10 എന്ന് വെറുതെ കൊടുത്താൽ പോരെ, അതിൻ്റെ മുന്നിൽ കളർ എന്ന് ടൈപ്പ് ചെയ്യണം. കളർ എന്ന് കൊടുത്തിട്ട് ആ കളറിൻ്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിന് മുന്നിൽ നമ്മൾ ഉദ്ദേശിച്ച പോലുള്ള ആ ഇത് വന്നു. ഇതിന് പകരം നിങ്ങൾക്ക് ഈ ഐക്കൺസിന് പകരം ഏത് ഐക്കൺ വേണമെങ്കിലും കൊടുക്കാം, എന്ത് വേർഡ് വേണമെങ്കിലും കൊടുക്കാം. വേർഡാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് കൊട്ടേഷൻ അത് ടൈപ്പ് ചെയ്യണം. ഓക്കെ, ഇനി വേറൊരു എക്സാമ്പിൾ കൂടെ കാണിക്കാം. ഞാൻ ഇത് സെലക്ട് ചെയ്തു, ഇവിടെ പേസ്റ്റ് ചെയ്തു. ഇനി നമുക്ക് ഇത് വിത്ത് നമ്പർ തന്നെ, ഇതിപ്പോൾ നമ്മൾ നമ്പർ ഇല്ലാണ്ട് വെറുതെ ഐക്കൺ മാത്രമേ ഡിസ്പ്ലേ ചെയ്ത്, ഇനി നമ്പറിനോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഐക്കൺ ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ ഇതും സെലക്ട് ചെയ്യാം, കസ്റ്റം ഫോർമാറ്റ്. നമ്മൾ നേരത്തെ ചെയ്ത കസ്റ്റം ഫോർമാറ്റൊക്കെ ഇവിടെ ഉണ്ട്, ഇതന്നെ സെലക്ട് ചെയ്തു. ഇനി എന്ത് ചെയ്യാം, ഇപ്പോൾ ഇതിൽ നമ്മൾ ഇത് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ നമ്പറൊന്നും ഡിസ്പ്ലേ ചെയ്യില്ല, കാരണം നമ്മൾ നമ്പറിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടില്ല. ആ ഫോർമാറ്റ് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത് പെർസെൻറ്റേജ് ആണല്ലോ, അപ്പോൾ 0.0 ദെൻ പെർസെൻറ്റേജ് എടുക്കുക. അപ്പോൾ ഒരു ഡെസിമൽ പ്ലേസിലുള്ള പെർസെൻറ്റേജ് ഡിസ്പ്ലേ ആവും. ഡെസിമലിന് 2 ഡെസിമൽ വേണമെങ്കിൽ 2 എണ്ണം കൊടുക്കാം. ഇനി ഇവിടെ റെഡ് ഇവിടെയും 0.00%. ഇനി 0 ആണെങ്കിൽ 0%. ഓക്കെ, സോ അതുപോലെ കളർ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രീനിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് 10 ആക്കാം. ഓക്കെ, ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോൾ കൊടുത്തിരിക്കുന്ന അതിൽ നമ്പർ ഫോർമാറ്റ് കൊടുത്തിരിക്കുന്ന ഈ ഐക്കൺ കഴിഞ്ഞിട്ടാണ് നമ്പർ ഫോർമാറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഐക്കൺ ആദ്യം വരും, പിന്നെ ആയിരിക്കും നമ്പർ ഡിസ്പ്ലേ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ആദ്യം നമ്പർ വരണം, പിന്നെയാണ് ഐക്കൺ വരേണ്ടതുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ നമ്പർ ഫോർമാറ്റിന് ശേഷം വേണം എന്ത് ചെയ്യാൻ, ഐക്കൺ കൊടുക്കാൻ. ഞാൻ അപ്പോൾ എല്ലാം ചേഞ്ച് ചെയ്യുന്നില്ല, ഞാനിപ്പോൾ ഈ ഗ്രീനിൻ്റെ മാത്രം ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ ഗ്രീനിൻ്റെ കൊടുത്തിരിക്കുന്ന ഫസ്റ്റിൽ നമ്പർ ഫോർമാറ്റ്, പിന്നെയാണ് ഐക്കണ്. പക്ഷേ റെഡിൻ്റെ നെഗറ്റീവിൻ്റെ കൊടുത്തിരിക്കുന്നതാണ് ഫസ്റ്റിൽ ഐക്കൺ, പിന്നെയാണ് നമ്പർ ഫോർമാറ്റ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. ഓക്കെ, സി ഇപ്പോൾ ഗ്രീൻ ഉള്ളതെല്ലാം ഫസ്റ്റ് നമ്പർ, പിന്നെയാണ് ഐക്കൺ വന്നിരിക്കുന്നത്. റെഡും ബ്ലൂവും എന്ത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവും 0 ഉം അതിൻ്റെ മുന്നിലാണ് ഐക്കൺ ഡിസ്പ്ലേ ആയിട്ടുള്ളത്. ഇപ്പം ഇതിന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഐക്കൺ വേണമെങ്കിലും ഇൻസേർട്ട് ചെയ്യാം. ഇപ്പം ഇൻസേർട്ടിൽ സിമ്പിൾ എടുക്കുക, സിമ്പിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സിമ്പിളാണോ വേണ്ടത് ആ സിമ്പിൾ എല്ലാം സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് പോസിറ്റീവ് ആണെങ്കിൽ ഇതും, നെഗറ്റീവ് ആണെങ്കിൽ ഇത്, വേറെ എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ ക്ലോസ് ചെയ്തു, ഇത് സെലക്ട് ചെയ്തു ഞാൻ, ഈ അല്ലെങ്കിൽ ഇവിടെ ഇത് സെലക്ട് ചെയ്യാം, കസ്റ്റം ഫോർമാറ്റ്. ഞാൻ ഇവിടുന്ന് പോസിറ്റീവ് ഗ്രീനുള്ള പോസിറ്റീവ് നമ്പറിനൊക്കെ ഈ ഐക്കണാണ് നേരത്തെ ഡിലീറ്റ് ചെയ്തിട്ട് ഈ ഐക്കൺ സെറ്റ് ചെയ്യുന്നു. ഇനി നെഗറ്റീവ് നമ്പറിന് നേരത്തെ ഐക്കൺ കളഞ്ഞ്, ഞാൻ ബ്ലൂവിന് പ്രത്യേകിച്ച് ഒന്നും സെലക്ട് ചെയ്യും, വേറെ ഒന്നും റീപ്ലേസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഓക്കെ, സി
ഏതെല്ലാം നെഗറ്റീവ് ആണോ അതെല്ലാം റെഡ് കളറിൽ ഈ ഐക്കണും പോസിറ്റീവ് ഈ ഐക്കണും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സിമ്പിളോ ഐക്കണോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ ഇൻസേർട്ട് ചെയ്യാം. ഓക്കെ, ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്, അധികം ആളുകൾക്കും അറിയാത്ത ഒരു സെറ്റിങ്സ് ആണിത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ലഭിക്കാനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.